Hello friends, welcome back my channel. It's me farshusalih. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ മട്ടൺ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് പൊറാട്ട, പത്തിരി, ഇനി ഈവൻ റൈസിൻ്റെ കൂടെ വരെ ഒത്തിരി ടേസ്റ്റാണ് ഈ മട്ടൺ കുറുമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് മട്ടൺ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ മസാലപ്പൊടികളാണ് ഇതിലേക്ക് ഇട്ടെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അവസാനം ഇട്ടെടുക്കുക കേട്ടോ. പിന്നെ മല്ലി, പച്ചമല്ലി കേട്ടോ, പൊടിച്ച് വെച്ചതല്ല, മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇട്ടെടുക്കുക കേട്ടോ. ഫ്രഷ് ആയിട്ട് ഇട്ടെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അത് വേവിക്കാൻ വേണ്ടി വെക്കുക. ഈ ഒരു സമയം കൊണ്ട് തേങ്ങയിൽ അല്പം ജീരകവും ഒരു വെളുത്തുള്ളി ഇട്ട് നമ്മൾ പേസ്റ്റാക്കി മാറ്റി വെക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ മട്ടൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉള്ളി ഓയിലിട്ട് വറവിടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് നമ്മൾ ഈ മട്ടൻ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒത്തിരി സിമ്പിളല്ലേ മട്ടൻ കുറുമ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് ആ തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫൈനൽ പരിപാടി എന്ന് പറയുന്നത് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നവർ തീർച്ചയായും നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് പറയാം കേട്ടോ. ഒത്തിരി പേര് ഒന്നും കമൻറ്റ് ഇടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ ലാസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ടുകൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കി ഇട്ടുകൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ മട്ടൻ കുറുമക്ക് ഒത്തിരി ഫ്ലേവർ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. മട്ടൻ കുറുമ ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ ഇത് നമ്മളിവിടെ കഴിക്കാൻ വേണ്ടി പോകുന്നത് റൈസിൻ്റെ കൂടെയാണ്. ഇനി പൊറാട്ട, പത്തിരി ഐറ്റംസ് ഏതായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മട്ടൻ കുറുമ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒത്തിരി ടേസ്റ്റിയാണ്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസിൻ്റെ റെസിപ്പീസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീണ്ടും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയുമായി നമ്മൾ വരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ, സീ യു ഗൈസ്. താങ്ക് യു ഫോർ വാച്ചിങ്.